പണ്ട് പണ്ട് ഒരു താറാവുണ്ടായിരുന്നു. അത് കാട്ടിലെ പുൽവെളിയിൽ താമസിച്ചു വന്നു. ഒരു ദിവസം താറാവ് മുട്ടയിട്ടു. മുട്ട വിരിയുന്നതും കാത്ത് താറാവ് നിന്നു. ഓ, എന്റെ കുഞ്ഞുങ്ങളെ കാണാൻ എന്ത് ചന്തമായിരിക്കും. താറാവ് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ 3 മുട്ടകളും ഉടയാൻ തുടങ്ങി. ചന്തമുള്ള 3 താറാവിൻ കുട്ടികൾ പുറത്തേക്ക് വന്നു. അമ്മ താറാവിന് സന്തോഷം സഹിക്കാൻ വയ്യ. പക്ഷേ വലിയ മുട്ട ഒരെണ്ണം ഇനിയും വിരിഞ്ഞിട്ടില്ല. ഒടുവിൽ ആ മുട്ടയും വിരിഞ്ഞു. അയ്യോ, എന്തൊരു വലിപ്പം! വികൃത രൂപി. താറാവ് അതിനെ സൂക്ഷിച്ചു നോക്കി. ദൈവമേ, ഓ, ഇതെന്റെ കുഞ്ഞാണെന്നോ? അതിന്റെ ചെവി കണ്ടില്ലേ? മറ്റു കുട്ടികളും അതിൽ തമ്മിൽ എന്തൊരു വ്യത്യാസം! വികൃത രൂപമായ താറാവിൻ കുട്ടിയെ സഹോദരങ്ങൾ വരവേറ്റു. അതിനെ നല്ലവണ്ണം കളിയാക്കുകയും ചെയ്തു. അയ്യേ, നിന്നെ കാണാൻ ഒരു ചന്തമില്ല. നീ ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതാ? കളിയാക്കൽ സഹിക്കാൻ വയ്യാതെ ആ വികൃത രൂപിയായ താറാവിൻ കുട്ടി വീട് വിട്ടിറങ്ങി. അങ്ങനെ നടന്നു പോയിക്കൊണ്ടിരുന്നപ്പോൾ താറാവിൻ കുട്ടി ഒരു വീട്ടിലെത്തിച്ചേർന്നു. ഒളിഞ്ഞു നോക്കിയപ്പോൾ ആ വീടിന് മുന്നിൽ ഒരു വൃദ്ധ വെറുതെ ഇരിക്കുന്നത് കണ്ടു. അവരുടെ കാൽച്ചുവട്ടിൽ ഒരു പൂച്ചയും ഒരു കോഴിയും ഉണ്ടായിരുന്നു. ഇവരൊരു പൂച്ചയെയും ഒരു കോഴിയെയും വളർത്തുന്നുണ്ടല്ലോ എന്ന് ആ താറാവിൻ കുട്ടി ആലോചിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ വൃദ്ധ താറാവിൻ കുട്ടിയെ കണ്ടു. നീ ഏതാടാ? കേറി വാ. വൃദ്ധ ആദ്യം താറാവിൻ കുട്ടിയെ കയ്യിലെടുക്കാൻ ശ്രമിച്ചെങ്കിലും പിന്നീട് അവരുടെ ഭാവം മാറി. പോടാ വൃത്തികെട്ട താറാവിൻ കുട്ടി, ഓടിപ്പൊയ്ക്കോ അവിടുന്ന്. താറാവിൻ കുട്ടി അവിടെ നിന്നും ഇറങ്ങി നടന്നു. ഇരുണ്ട കാട്ടിലൂടെ തലയും താഴ്ത്തി നടന്നു ആ താറാവിൻ കുട്ടി. പകൽ സമയത്ത് വിതുമ്പി കരഞ്ഞും രാത്രിയിൽ പൊട്ടിക്കരഞ്ഞും താറാവിൻ കുട്ടി കാലം കഴിച്ചു. ഏകാന്ത ജീവിതം അതിന് താങ്ങാനാകുമായിരുന്നില്ല. വികൃത രൂപമായ താറാവിൻ കുട്ടിക്ക് മനസ്സിൽ നല്ല ആത്മവിശ്വാസമുണ്ടായിരുന്നു. ഒരു ദിവസം നടന്ന് നടന്ന് ഒടുവിൽ വലിയൊരു കുളത്തിനടുത്തെത്തി. കുറെ ദിവസങ്ങൾക്ക് ശേഷം വെള്ളം കണ്ടതും താറാവിൻ കുഞ്ഞ് തുള്ളിച്ചാടാൻ തുടങ്ങി. സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിയ താറാവിൻ കുഞ്ഞ് കുളത്തിലേക്ക് എടുത്തു ചാടി. എന്നിട്ട് മതിയാവോളം നീന്തിക്കളിച്ചു. പക്ഷെ ആ സന്തോഷം അധികകാലം നീണ്ടു നിന്നില്ല. തണുപ്പുകാലം തുടങ്ങി. കുളിർകാറ്റ് വീശാൻ തുടങ്ങി. കഠിനമായ തണുപ്പിൽ ആ കുളം തന്നെ ഉറഞ്ഞുപോയി. വികൃത രൂപിയായ താറാവിൻ കുട്ടിക്ക് നീന്താനേ പറ്റുന്നില്ല. എനിക്കൊരു നല്ല വീടുണ്ടായിരുന്നെങ്കിൽ. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ദയാലുവായ കർഷകൻ ഒരാൾ അതിലെ വന്നു. താറാവിൻ കുഞ്ഞിന്റെ വിഷമം മനസ്സിലാക്കിയ കർഷകൻ അതിനെ വീട്ടിലേക്ക് എടുത്തുകൊണ്ടുപോയി. വീട്ടിലെ ഇളം ചൂടേറ്റതും താറാവിൻ കുട്ടിക്ക് സുഖം തോന്നി. പിന്നീട് കർഷകൻ താറാവിൻ കുട്ടിയെ കുളത്തിൽ തന്നെ കൊണ്ടുപോയി വിട്ടു.
പെട്ടെന്നൊരു ദിവസം തനിക്ക് ചുറ്റും കുറെ അരയന്ന കുട്ടികൾ നീന്തി കളിക്കുന്നത് കണ്ടു. താറാവിൻകുട്ടിക്ക് നാണം തോന്നി. അത് തലയും താഴ്ത്തി നിന്നു. പക്ഷെ വെള്ളത്തിൽ കണ്ട കാഴ്ച എന്തായിരുന്നെന്നോ? തന്റെ ശരിയായ രൂപം വെള്ളത്തിൽ പ്രതിഫലിക്കുന്ന കാഴ്ച അന്ന് ആദ്യമായിട്ടാണത് കണ്ടത്. അത് പക്ഷേ വികൃത രൂപമായ ചാരപക്ഷിയുടേതായിരുന്നില്ല. അതൊരു അരയന്നത്തിന്റെ പ്രതിരൂപമായിരുന്നു. താൻ താറാവിന്റെ വംശമല്ല, അരയന്നമാണെന്ന് അപ്പോഴാണ് ബോധ്യമായത്. സഹോദര, അരയന്ന കുടുംബത്തിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ കൂട്ടത്തിലേക്കും വെച്ച് സുന്ദരൻ നീയല്ലേ? മറ്റുള്ളവർ പരിഹസിച്ചുകൊണ്ടിരുന്ന കാര്യം താറാവിൻകുട്ടിക്ക് മറക്കാനാവുന്നില്ല. ഇപ്പോഴിതാ ഈ അരയന്നങ്ങൾ വന്ന് ഞാൻ അവരിലേക്കും വെച്ച് സുന്ദരനാണെന്ന് പറയുന്നു. ഇനി ഇവിടെ ആരും വികൃത രൂപിയായ താറാവിൻ കുഞ്ഞല്ല.